ഓം നമോ ഭഗവതേ വാസുദേവായ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാദാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. രാവണന്റെ ഹോമവിഘ്നം. ശുക്രനെ ചെന്ന് നമസ്കരിച്ചെത്രയും ശുക്ലാവദനായി നിന്നു ചൊല്ലിയിടിനാൻ. ആർക്കാത്മജാതിയാം മർക്കട വീരരും അർക്കാത്മജാതിയാം മർക്കട വീരരും മർക്കാൻവയോദ്ഭുതനാകിയ രാമനും ഒക്കെയൊരുമിച്ചു വാരിധിയും കടന്നിക്കരെ വന്നു ലങ്കാപുരം പ്രാപിച്ചും ശക്രാരി മുഖ്യനാശരന്മാരെയും ഒക്കെയൊടുക്കിനാനേകാകിയായത് ദുഃഖവും ഉൾക്കൊണ്ടൊരു മറിയാത് സദ്ഗുരു ഞാൻ തവ ശിഷ്യനല്ലോ വിഭോ. വിജ്ഞാനിയാകിയ രാവണനാലിതി വിജ്ഞാപിതനായ ശുക്രമഹാമുനി രാവണനോട് ഉപദേശിച്ചതെങ്കിൽ നീ ദേവതമാരെ പ്രസാദം വരുത്തുക, ശീഘ്രമൊരു ഗുഹയും തീർത്തു ശത്രുക്കൾ തോൽക്കും പ്രകാരം അതിരഹസ്യസ്ഥലെ ചെന്നിരുന്നാശു നീ ഹോമം തുടങ്ങുക, വന്നുകൂടും ജയമെന്നാൽ നിനക്കെടോ. വിഘ്നം തരാതെ കഴിഞ്ഞുകൂടുന്നതാൽ അഗ്നികുണ്ഡത്തിങ്കൽ നിന്നു പുറപ്പെടും ബാണരൂണീണ ചാപാശ്വരാദാദികൾ വാനവരാലും അജയനാം. പിന്നെ നീ മന്ത്രം ഗ്രഹിച്ചു കൊൾകെന്നുടെ സാദരം മന്ദരമെന്നിയെ ഹോമം കയിക്കനി. ശുക്രമുനിയുടെ മൂലമന്ത്രം കേട്ടു രക്ഷോഗണാധിപകനാകിയ രാവണൻ പന്നകലോക സമാനനായി തീർത്തിതു തന്നെ മന്ദിരം തന്നിൽ ഗുഹാതലം. ദിവ്യമാം ഹവ്യഗവ്യാധി ഹോമായ സദ്ദ്രവ്യങ്ങൾ തത്ര സമ്പാദിച്ചു കൊണ്ടവൻ ലങ്കാപുരദ്വാരമൊക്കെ ബന്ധിച്ചതിൽ ശങ്കാവിഹീനമകം പൂക്കുശുദ്ധനായി ധ്യാനമുറപ്പിച്ചു തൽഫലം പ്രാർത്ഥിച്ചു മൗനവും ദീക്ഷിച്ചു ഹോമം തുടങ്ങിനാൻ. വ്യോമമാർഗത്തോളം ഉത്തിതമായൊരു ഹോമധൂപം കൊണ്ടു രാവണ സോദരൻ രാമചന്ദ്രനു കാട്ടിക്കൊടുത്തിടിനാൻ. ഹോമം തുടങ്ങി ദശാനനൻ മന്നവ ഹോമം കഴിഞ്ഞുകൂടിടുമിൽ നാം അവനോട് തോറ്റിടും മഹാരണേ. ഹോമം മുടക്കുവാൻ അയച്ചിടുക സാമോദമാശു കവികുലവൈരരെ. ശ്രീരാമ സുഗ്രീവ ശാസനം കൈക്കൊണ്ട് മാരുതപുത്രാഗതാദികളൊക്കവേ 100 കോടി പടയോടും മഹാമതിയിലേറി കടന്നൊരു രാവണ മന്ദിരം പുക്കുപുരപാലകന്മാരെയും കൊന്നു മർക്കട വീരരൊരുമിച്ചൊരു നാകുലം വാരണവാരിരഥങ്ങളെയും പൊടിച്ചാരാഞ്ഞുതത്ര ദശാസ്യമോഹസ്ഥലം. വ്യാജാൽ സരമനിജ കരസഞ്ജയാ സൂചിച്ചതു ദശഗ്രീവ ഹോമസ്ഥലം. ഹോമഗുഹ്വാദ്വാരബന്ധന പാഷാണമാമയഹീനം പൊടിപ്പെടുത്തങ്കതൻ തത്ര ഗുഹയിലങ്കും കമ്പുക്കു നേരത്ത് നക്തഞ്ചരേന്ദ്രനെ കാണായിതന്തികെ. മറ്റുള്ളവർക്കളും അങ്കദാനുജന്യയെ തെറ്റെന്നു ചെന്നു ഗുഹയിലിറങ്ങിനാൻ. കണ്ണുമടച്ചുടൻ ധ്യാനിച്ചിരിക്കും പുണ്യജനാധിപനെ കണ്ടു വാനരർ താടിച്ചു ഭൃത്യജനങ്ങളെ പീഡിപ്പിച്ചു കൊള്ളുകയും സംഭാര സഞ്ചയം കുണ്ഡിതത്തിലൊക്കെയൊരിക്കലും ഹോമിച്ച് ഖണ്ഡിച്ചിതു ലഘുമേഖലാജാലവും. രാവണൻ കയ്യിലിരുന്നു മഹാശ്രുവം പാവനി ശീഘ്രം പിടിച്ചു പറിച്ചുടൻ താടനം ചെയ്താനതു കണ്ടു സത്വരം ക്രീഡിയ വാനര ശ്രേഷ്ഠൻ മഹാബലൻ. ദന്തങ്ങൾ കൊണ്ടും നഖങ്ങൾ കൊണ്ടും ദശസ്കന്ധ വിഗ്രഹം കീറിടാനേറ്റവും ധ്യാനത്തിലേറും ഇളക്കമുണ്ടായില്ല മാനസേ രാവണനും ജയകാംക്ഷയാം. മണ്ടോദരിയെ പിടിച്ചു വലിച്ചുതൻ മണ്ഡനമെല്ലാം നുറുക്കി നീക്കിടാൻ. വസ്ത്രസ്ത്രിതാമീനായി കഞ്ചുകഹീനനായി വസ്ത്രസ്ഥനായി വിലാപം തുടങ്ങിനായി. വാനരന്മാരുടെ തല്ലുകൊണ്ടിടുവാൻ ഞാനെന്തു ദുഷ്കൃതം ചെയ്തതു ദൈവമേ. നാണം നിനക്കില്ലയോ രാക്ഷസേശ്വര, മാനം ഭവാനോളമില്ല മറ്റാർക്കുമേ. നിന്നുടെ മുൻവെട്ടലാശുകബീവരൻ എന്നെ തലം മുടി ചുറ്റിപ്പിടിപ്പതു പാരിലയക്കുന്നതും കണ്ടിരിപ്പതു പോരേ ഭാവി പരിഭവമോർക്കിൽ ജളമതേ. എന്തിനായിക്കൊണ്ടു ജ്ഞാനവും ഹോമവും അന്തർഗതം ഇനി എന്തൊന്നു ദുർമതേ. ജീവിതാശാതേ ബലീ മാനസേ ഹാവിധി വൈഭവം എത്രയും അദ്ഭുതം. അർദ്ധം പുരുഷനു ഭാര്യയല്ലോ ഭുവി ശത്രുക്കൾ വന്നവളെ പിടിച്ചെത്രയും ബന്ധപ്പെടുത്തുന്നതും കണ്ടിരിക്കയാൽ മൃത്യു ഭവിക്കുന്നതും മൊത്തമേവനും. നാണവും പത്നിയും വേണ്ടില്ലവനു തൻ പ്രാണഭയം കൊണ്ടു മൂടൻ മഹാഖലൻ. ഭാര്യാവിലാപങ്ങൾ കേട്ടു ദശാനനൻ ധൈര്യമകന്നു തൻ വാളുമായി സത്വരം. അങ്കദൻ തന്നോടടുത്താനതു കണ്ടു തുംഗശരീരികളായ കവികളും രാത്രിഞ്ചേശ്വര പത്നിയെ അയച്ചാളു വിളിച്ചു പുറത്തു പോന്നിടിനാൻ.
ഹോമശേഷം മുടക്കി വയനും എന്നു രാമന്തികെ ചെന്നു തൊയ്തൊയുതീടിനാർ. മണ്ടോദരിയോടനുസരിച്ച നേരം പണ്ഡിതനായ ദശാസ്യനും ചൊല്ലിനാൻ, നാദേ ധരിക്ക ദൈവാധീനമൊക്കെയും ജാതനാകയാൽ മരിക്കുന്നതിൽ മുന്നമേ കൽപ്പിച്ചതെല്ലാം അനുഭവിച്ചിടണം. ഇപ്പോഴും അനുഭവത്തിരം മാമകം ജ്ഞാനമാശ്രിത്യ ശോകം കളഞ്ഞിടുനി. ജ്ഞാനവിഘ്നാശനം ശോകമറികനി. അജ്ഞാന സംഭവം ശോകമാകുന്നതും അജ്ഞാനജാതം അഹങ്കാരമായതും നശ്വരമായ ശരീരാദികളിലെ വിശ്വാസവും പുനരജ്ഞാന സംഭവം ദേഹമൂലം പുത്രധാരാദി ബന്ധവും ദേഹിക്കു സംസാരവും അതു കാരണം. ശോകഭയക്രോധലോഭമോഹ സ്പൃശാരാഗ ഹർഷാദിജര മൃത്യുജന്മങ്ങൾ അജ്ഞാനജലങ്കിര ജന്തുക്കൾക്കും അജ്ഞാനമെല്ലാം അകലെ കളകനീ. ജ്ഞാനസ്വരൂപനാത്മാ പരന്നദ്വയൻ ആനന്ദപൂർണ സ്വരൂപനലേപകൻ. ഒന്നിനോടൊന്ന് സംയോഗമെത്തിനു മറ്റൊന്നിനോടല്ല വിയോഗമൊരിക്കലും. ആത്മാനമിങ്ങനെ കണ്ടു തെളിഞ്ഞുടൻ ആത്മനീ ശോകം കളകനീ വല്ലഭേ. ഞാനിനീ ശ്രീരാമലക്ഷ്മണന്മാരെയും വാനരന്മാരെയും കൊന്നു വന്നിടുവൻ. അല്ലകിലോ രാമസായകമേറ്റു കൈവല്യം പ്രാപിപ്യതിനില്ല ഒരു സംശയം. എന്നെ രാമൻ കൊല ചെയ്യുകിൽ സീതയെ കൊന്നു കളഞ്ഞിടെന്നോടുകൂടവേ പാവകതങ്കൽ പതിച്ചു മരിക്കനീ ഭാവനയോടുമെന്നാൽ ഗതിയും വരും. വ്യഗ്രഹിച്ചതു കേട്ടു മണ്ടോദരിയും ദശഗ്രീവനോട് പറഞ്ഞാളതു നേരം, രാഘവനെ ജയിപ്പാനൊരുതാർക്കുമേ ലോകത്രയത്തിങ്കലെന്നു ധരിക്കനീ. സാക്ഷാൽ പ്രധാന പുരുഷോത്തമനായ മോക്ഷദൻ നാരായണൻ രാമനായതും ദേവൻ മകരാവതാരമനുഷ്ഠിച്ചു വൈവസ്വതമനു തന്നെ രക്ഷിച്ചതും രാജീവലോചനൻ മുന്നമൊരു ലക്ഷയോജന വിസ്തൃതമായൊരു കൂർമ്മമായി ക്ഷീരസമുദ്ര നദക്കാലെ പുരാഘോരമാമന്തരം പൃഷ്ഠേ ധരിച്ചതും പന്നിയായി മുന്നം ഹിരണ്യാക്ഷനെ കൊന്നു മന്നിടം തേറ്റമ്മൽ വച്ചു പൊങ്ങിച്ചതും ഘോരനായൊരു ഹിരണ്യകശിപുതന്മാരിടം കൈനകം കൊണ്ടു പിളർന്നതും മുന്നടി മണ്ണു ബലിയോട് യാചിച്ചു മൂലോകവും മുന്നടിയാളന്നതും ക്ഷത്രിയരായി പിറന്നൊരു സുരന്മാരെ യുദ്ധേ വധിപ്പതിനായി ജന്മദത്തനായി പുത്രനായി രാമനാമത്തെ ധരിച്ചതും പൃഥ്വിപതിയായ രാമനിവൻ തന്നെ. മാർത്താണ്ഡ വംശേ ദശരഥപുത്രനായി ധാത്രി സുരാവരനാകിയ രാഘവൻ നിന്നെ വധിപ്പാൻ മനുഷ്യനായി ഭൂതലെ വന്നു പിറന്നതുമെന്നു ധരിക്കനി. പുത്രവിനാശം വരുത്തുവാനും തവ മൃത്യു ഭവിപ്പാനുമായി നീ അവനുടെ വല്ലഭയെ കണ്ടുകൊണ്ടുപോന്നു വൃഥ നിർജ്ജലനാകിയായി മൂട ജലപ്രഭോ. വൈദേഹിയെ കൊണ്ടു തീടുക രാമനു സോദരനായി കൊണ്ടു രാജ്യവും നൽകുക. രാമൻ കരുണാകരൻ പുനരെത്രയും നാമമെനിക്കാനനം വാഴ്ക തപസ്സിനായി. മണ്ടോദരി വാക്കു കേട്ടൊരു രാവണന് ചണ്ഡപരാക്രമൻ ചൊന്നാനതു നേരം, പുത്രമിത്ര മാതൃ സോദരന്മാരെയും മൃത്യു വരുത്തിനാനേകനായി കാനനെ. ജീവിച്ചിരിക്കുന്നതും ഭംഗിയല്ലടോ ഭാവിച്ച വണ്ണം ഭവിക്കയില്ലെന്നുമേ. രാഘവൻ തന്നോട് എതിർത്തു യുദ്ധം ചെയ്ത് വൈകുണ്ഠരാജ്യം അനുഭവിച്ചിടുവൻ. രാമരാവണ യുദ്ധം. ഇത്തം പറഞ്ഞ് യുദ്ധത്തിനൊരുമ്പെട്ടു ബദ്ധബോധം പുറപ്പെട്ടിതു രാവണൻ. മൂലബലാദികൾ സങ്കരത്തിന്നു തൽക്കാലെ പുറപ്പെട്ടു വന്നിതു ഭൂതലെ. ലങ്കാതി വന്നു സഹായമായി വേഗേന സഖ്യമില്ലാതെ ചതുരംഗസേനയും 10 പടനായകന്മാരും ഒന്നിച്ചു 10 കയുത്തനേക്കുള്ള പുറപ്പെട്ടരാർ. വാരാതി പോലെ പരന്നു വരുന്നതു മാരുതി മുമ്പാം കവികൾ കണ്ടെത്രയും. ഭീതി മുയുത്തു വാങ്ങിയിടുന്നതു കണ്ടു നീതിമാനാകിയ രാമനും ചൊല്ലിനാൻ, വാനരവീരരെ നിങ്ങളിവരോട് മാനം നടിച്ചു ചൊന്നകൾ കരുരാരുമേ. ഞാനിവരോട് പോർ ചെയ്താവിക്കിടും ആനന്ദം ഉൾക്കൊണ്ടു കണ്ടുകൊൾക്കേവരും. എന്നരുൾ ചെയ്തു നിശാചരസേനയിൽ ചെന്നു ചാടിയിടൻ അനേകം രാമീശ്വരൻ. ചാപബാണങ്ങളും കൈക്കൊണ്ടു രാഘവൻ കോപേന ബാണജാലങ്ങൾ തൂകിടാൻ. എത്ര നിശാചരനുണ്ടു വന്നേറ്റിനാൻ അത്ര രാമനും മാത്രയുണ്ടെന്നതുപോലെ. രാമമയമായി ചമഞ്ഞിതു സംഗ്രാമമാ ഭൂമി എന്തൊരു വൈഭവമന്നേരം. എന്നോട് തന്നെ പൊരുന്നിതു രാഘവൻ എന്നു തോന്നി രജനീചരർക്കൊക്കവേ. 12 നായിക നേരമാരും പോലെ യാതു ദാനാവലിയോട് രഘുത്തമൻ. വസ്ത്രം വരീക്ഷിച്ച നേരമാർക്കു തത്ര ചിത്തെ തിരിച്ചറിയാതില്ലേതുമേ. വാസര രാത്രി നിശാചര വാനര മേദിനി വാരുതി ശൈലവനങ്ങളും ഭേദമില്ലാതെ ശരങ്ങൾ നിറഞ്ഞിതു മേതുരന്മാരായ രാക്ഷസവീരരും. ആനയും തേരും കുതിരയും കാലാളയും വീണു മരിച്ചു നിറഞ്ഞിതു പോർക്കളം. കാളിയും കൂളിയും കവന്തങ്ങളും കാളിനി ശീതിനിയും പിശാചങ്ങളും നായും നരിയും കയുകകളും കാക്കകൾ പേയും പെരുത്തു ഭയങ്കരമാം വണ്ണം. രാമചാപത്തിൽ മണി
തന്നിനാദവും വ്യോമമാർഗേ തുടരെ തുടരെ കേട്ടു. ദേവഗന്ധർവ യക്ഷ പരോവൃന്ദവും ദേവമുനീന്ദ്രനാം നാരദനും തഥാ രാഘവൻ തന്നെ സ്തുതിച്ചു തുടങ്ങിനാൽ ആകാശചാരികൾ ആനന്ദപൂർവകം ദ്വാദശ നായിക കൊണ്ട് നിശാചരർ മേദിനി തന്നിൽ വീണിടിനാനൊക്കവേ. മേഘത്തിനുള്ളിൽ നിൽക്കാക്ക ബിംബം പോലെ രാഘവൻ തന്നെയും കാണാകി തന്നേരം. ലക്ഷ്മണൻ താനും വിഭീഷണനും പുനർകർത്തരനെയും മാരുതപുത്രനും മറ്റുള്ള വാനരവീരരും വന്ദിച്ചു ചുറ്റും നിറഞ്ഞതു രാഘവൻ അന്നേരം. മർക്കടനായകന്മാരോടരുൾ ചെയ്തി കിക്കണക്കെ യുദ്ധമാശു ചെയ്തിടുവാൻ നാരായണനും പരമേശ്വരനും മുയിഞ്ഞാരുമില്ലെന്നു കേൾപ്പതു ഞാൻ മുന്നമേ. രാക്ഷസരാജ്യം മുഴുവനതു നേരം രാക്ഷസ സ്ത്രീകൾ മുറവിട കൂട്ടിനാർ. താത സഹോദരാനന്ദന വല്ലഭാനാഥ നമുക്കവലംബമാരയ്യോ. വൃദ്ധമായേറ്റം വിരൂപയായുള്ളൊരു നക്തഞ്ചരാദീപ സോദരി രാമനെ ശ്രദ്ധിച്ച കാരണമാപത്തിതൊക്കവേ വർദ്ധിച്ചു വന്നതു മറ്റില്ല കാരണം. ശൂർപ്പണയ്ക്കെന്തു കുറ്റമതിൽ പരം പേപരുമാളയല്ലോ ദശകന്ധരൻ. ജാനകിയെ കൊതിച്ചാശു കുലം മുടിച്ചോരു മൂടൻ മഹാപാപി രാവണൻ. അർദ്ധപ്രഹരമാത്രേണ ഖരാദിയെ യുദ്ധേ വധിച്ചതും വിത്രാരിപുത്രനെ മൃത്യു വരുത്തി വായിച്ചു സുഗ്രീവനെ സത്വരം വാനരന്മാരെ അയച്ചതും. മാരുതി വന്നിവിടെ ചെതു കർമ്മവും ഭാരതിയിൽ ചിറകെട്ടി കടന്നതും കണ്ടിരിക്കെ നന്നു തോന്നുന്നതെത്രയും ഉണ്ടോ വിചാരത്തിങ്കലുണ്ടാവൂ. സിദ്ധമല്ലായ്മകിൽ വിഭീഷണൻ ചൊല്ലിനാൽ മത്തനായുള്ളതും ധിക്കരിച്ചിടിനാൻ. ഉത്തമൻ നല്ല വിവേകി വിഭീഷണൻ സത്യവ്രതൻ മേലിൽ നന്നായി വരുമൻ. നീപിച്ച വിധിയൻ കുലക്കമൊക്കെ മുടിപ്പതിൽ ആചരിച്ചെന്നതു തന്മരണത്തിനും നല്ല സുതന്മാരെയും തമ്പിമാരെയും കൊല്ലിച്ചു മറ്റുള്ള മാതൃജനത്തെയും എല്ലാം അനുഭവിച്ചിടുവാൻ പണ്ടു താൻ വല്ലായ്മ ചെയ്തതുമെല്ലാം മറന്നിതോ. ബ്രഹ്മസ്വമായതും ദേവസ്വമായതും നിർമര്യാദമടക്കിനാനേറ്റവും നാട്ടിലിരിക്കും പ്രജകളെ പീഡിച്ചു കാട്ടിലാക്കി ചമച്ചിടിനാൻ കശ്മലൻ. അർദ്ധമന്യായേന നിത്യമാർജിക്കയും മിത്രജനത്തെ വെറുത്തു ചമയ്ക്കയും ബ്രാഹ്മണരെ കൊല ചെയ്തുകളും മറ്റുള്ള ധാർമ്മികമാത മുതലൊക്കെ അടക്കിയും പാരം ഗുരുജനദോഷവും ഉണ്ടായവനാരുമില്ലയോ കൃപയോരും മറുക്കലും. ഇമ്മഹപാപി ചെയ്തൊരു കർമ്മത്തിനാൽ നമ്മയും ദുഃഖിക്കുമാറാക്കിനാനിവൻ. ഇത്തം പുരസ്ത്രീ ജനത്തിൽ വിലാപങ്ങൾ നക്തഞ്ചരാധിപൻ കേട്ടു ദുഃഖാർത്ഥനായി. ശത്രുക്കളെ കൊന്നടുക്കുവാൻ ഇന്നിനി യുദ്ധത്തിനാശു പുറപ്പെടുകയിൽ നാം എന്നതു കേട്ടു വിരൂപനാനുമത് മുന്നേ മഹാസോദനും മഹാപാർശ്വനും ഉത്തര ഗോപുരത്തുടെ പുറപ്പെട്ടു ശസ്ത്രങ്ങൾ തൂകിനാൻ ഏറ്റവും ദുർനിമിത്തങ്ങൾ ഉണ്ടായതരിച്ചുന്നതായ നിശാചരനായകൻ ഗോപുരവാതിൽ പുറപ്പെട്ടു നിന്നിതു. ചാവലമെന്നിയെ വാനവ വീരനും രാക്ഷസനോടു തീർത്താരതു കണ്ടേറ്റു മൂക്കോടൊത്തു നിശാചര വീരരും. സുഗ്രീവനും വിരൂപാക്ഷനും തങ്ങളിൽ ഉഗ്രമാം വണ്ണം പെരുന്താനതു നേരം വാഹനമാകിയ വാരണവീരനെ സാഹസം കൈക്കൊണ്ട് വാനരരാജനും കൊന്നതു കണ്ടു വിരൂപ വിലോചനൻ. ചെന്നിതു വാളും പരിചയവും കൈക്കൊണ്ട് കുന്നു കണ്ടാറേ ാൽ കപിജാജനും നന്നായിതെന്നു വിരൂപാക്ഷന്തനും അതാ വെട്ടിനാൽ വാനര നായക വക്ഷസി പുഷ്ടകോപത്തോടെ മർക്കടരാജനും. നെറ്റിമേലോടന്നിച്ചുരാതനു കൊണ്ടവൻ തെറ്റെന്നു കാലപുരം പൂക്കുമേവിനാൻ. തേരിലേറിക്കൊണ്ടെടുത്താൻ മോഹോദരൻ തേരും തകർത്തു സുഗ്രീവനവനെയും മൃത്യുപുരത്തിനെ അയച്ചതു കണ്ടതി ക്രുദ്ധനായി വന്നതു മഹാപാർശ്വനും. അങ്കദൻ കൊന്നാൻ അവനെയും അന്നേരം പൊങ്ങും മേകളോടാശരാധീശരും പോർമതത്തോടും അടുത്തു കവികളെ താമസാസ്ത്രം കൊണ്ടു വീതിനാനൂയിൽ രാമനും മൈന്ദ്രാസ്ത്രമെയുത്തു തടുത്തിതു താമസാന്ത്രത്തെയും അടുപ്പുവെച്ചപ്പോൾ ദശാനനൻ ആസുരമസ്ത്രത്തെയും അത് വന്നവൾ വാതുരന്മാരായി താവു കവികളും വാനര സുഗര കുക്കുടെ കുടശ്രകും സാരമേയോരക സൈരിഭവായസൻ വാനര സിംഹരുരവൃഗ കാക ഗൃന്ദ്രാന്തനവുമായി വരുമാസുരസ്ത്രാത്മകം മുൽഗര പട്ടസ ശക്തിപരശ്വതം ഖഡ്ഗശൂലപ്രാസബാണായുധങ്ങളും രൂക്ഷമായി വന്നു പരന്നതു കണ്ണുകൾ വാഗ്നേയമസ്ത്രമെയ്താൻ മനുവീരനും. ശങ്കനാൽ കൊള്ളികൾ മിന്നൽ നക്ഷത്രങ്ങൾ തിങ്കളും ആദിത്യനഗ്നി എന്നിത്തരം ജ്യോതിർമയങ്ങളായി ചെന്നു നിറഞ്ഞവൾ വാസുരൻ മാത്രവും പോയി മറഞ്ഞു ബലാൽ. അപ്പോൾ മയന്നു കൊടുത്തൊരു ദിവ്യാസ്ത്രം എയ്താൽ വേദരായുധം കാണാതെ തന്തികെ ഗന്ധർവമസ്ത്രം പ്രയോഗിച്ചതന്തിനെയും ശാന്തമാക്കിയിടിനായി മാനവവീരനും. സൗര്യാസ്ത്രമെയ്താൻ ദശാനനം നേരം ധൈര്യേണ രാഘവൻ പ്രത്യസ്ത്രമെയ്തതും കണ്ടിച്ച നേരം ആ ഖണ്ഡല വൈരിയും ചണ്ഡാരാശൂര സമങ്ങളാം ബാണങ്ങൾ
10 കൊണ്ടെയ്തു മർമ്മങ്ങൾ ഭേദിച്ചവർ ഉത്തമ പുരുഷനാകിയ രാഘവൻ 100 ശരങ്ങളേതാനതു കൊണ്ടുകിൽ കീറി മുറിഞ്ഞിതു നക്തഞ്ചരേന്ദ്രനും ലക്ഷ്മണനെയു ശരങ്ങളാലൂടു തൽക്ഷേണ കേതു ബന്ധിച്ചു വീത്തിയിടിനാൻ 5 ശരമേതു സൂതനെയും കൊന്നു ചഞ്ചലഹീനം മുറിച്ചിതു ചാപവും അശ്വങ്ങളെ ഗത കൊണ്ടു വിഭീഷണൻ തച്ചു കൊന്നതു നേരം ദശാനനൻ ഭൂതലെ ചാടി വീണാശുവിൽ കൊണ്ടതിൽ ക്രോധനാം വിഭീഷണനെ പ്രയോഗിച്ചിതു ബാണങ്ങൾ 3 കൊണ്ടെയ്തു മുറിച്ചിതു വീണിതു 3 നുറുങ്ങി മഹീതലെ അപ്പോൾ വിഭീഷണനെ കൊല്ലുമാറവൻ കൽപ്പിച്ചു മുന്നമ്മയൻ കൊടുത്തൊരു വേൽ കൈക്കൊണ്ടു ചാട്ടുവാനോങ്ങിയ നേരത്ത് ലക്ഷ്മണൻ മുൻപുക ബാണങ്ങൾ എയ്തിതു നക്തഞ്ചരാധിപൻ തന്നിലൊടുക്കവേ രക്തമണിഞ്ഞു മുറിഞ്ഞു വലഞ്ഞുടൻ നിൽക്കും ദശാസനൻ കോപിച്ചു ചൊല്ലിനാൻ ലക്ഷ്മണൻ തന്നോട് നന്നു നീ എത്രയും രക്ഷിച്ചവാറു വിഭീഷണൻ എത്തട രക്ഷിക്കൽ നന്നു നിന്നെ പുനർന്നുടെ ശക്തി വരുന്നതു കണ്ടാലും ഇന്നൊരു ശക്തനാകയിൽ ഭവാൻ ഖണ്ഡിക്കവേലിതും എന്നു പറഞ്ഞു വേഗേനെ ചാടിനീനാൻ ചെന്നു തറച്ചിതു മാറത്തു ശക്തിയും അസ്ത്രങ്ങൾ കൊണ്ട് തടുക്കരുതാരുടൻ വിത്രത്തനായി തത്ര വീണു കുമാരനും വേൽ കൊണ്ടു ലക്ഷ്മണൻ വീണതു കണ്ടുകിൽ വാൾ കൊണ്ട് രാമനും നിന്നു ഭീഷണനായി ശക്തി പറപ്പതിന്നാർക്കു കവികൾക്കു ശക്തി പോരാനു രഘുകുലനായകൻ തൃക്കൈൽ കൊണ്ടും പിടിച്ചു പറിച്ചുടൻ അപ്പോൾ കോപമോട് മുറിച്ചെടുത്തിടിനാൻ മിത്രതനയ സുഷേണ ജഗൽ പ്രാണപുത്രാദികളൊരാൾ ചെയ്തിതാരാൽ ലക്ഷ്മണൻ തന്നെ ചുറ്റുമിരുന്നിരു രക്ഷിച്ചു കൊൾവിൻ വിഷാദക്കരുത്തേതും ദുഃഖ സമയമല്ലിപ്പോഴുളർന്നോറ്റു രക്ഷോവരനെ വധിക്കതുകൊണ്ടു ഞാൻ കല്യാണം ഉൾക്കൊണ്ടു കണ്ടുകൊൾവിൻ നിങ്ങളെല്ലാവരും ഇന്നു മൽക്കര കൗശലം ശക്രാത്മജനെ വധിച്ചതും വേഗത്തിൽ ആത്മജാതികളോടും ഒരുമിച്ച് വാരിധിയിൽ ചിറക്കെട്ടുന്നതും പോരാൽ നിശാചരന്മാരെ വധിച്ചതും രാവണ ഗ്രഹസാധ്യമായിട്ടവന് കേവലം ഇപ്പോൾ അഭിമുഖനായതും രാവണനും പദരാഘവനും കൂടി മേവുക ഭൂമിയിൽ എന്നുള്ളതല്ലിനി രാത്രി ചരന്ദ്രേന്ദ്രനെ കൊല്ലുവാൻ നിർണയം മാർത്താണ്ഡ വംശത്തിലുള്ളവനാകിൽ സപ്തദീപങ്ങളും സപ്താബുദികളും സപ്താചലങ്ങളും സൂര്യചന്ദ്രന്മാരും ആകാശഭൂമികൾ എന്നിവയുള്ള നാൾ പോകാതെ കീർത്തി വർദ്ധയും പിടിച്ചു ഞാൻ ആയോധനെ ദശകണ്ഠനെ കൊല്ലുവാൻ ഒരായുധപാണി എന്നാകിൽ നിസംശയം ദേവാസുരക ചരണാതാപസന്നേവരെയും കണ്ടേറിയേണം മമ ബലം ഇത്തമരുൾ ചെയ്തു നക്തഞ്ചരേന്ദ്രനോട് അസ്ത്രങ്ങളെയ്തു യുദ്ധം തുടങ്ങിയിടിനാൻ തത്സമയം ബാണം നിശാചരാധീശനെ ഉത്സാഹം ഉൾക്കൊണ്ട് തൂകി തുടങ്ങിനാൻ രാഘവരാവണന്മാർ തമ്മിലിങ്ങനെ മേഘങ്ങൾ മാറി പൊരിയുന്നതുപോലെ ബാണഗണം പൊയ്ച്ചിടുന്ന നേരം ഞാനൊലി കൊണ്ട് മുയങ്ങി ജഗത്രയം സോദരൻ വീണു കിടക്കുന്നതോർത്തുള്ളിൽ ആദിമുയുത്തു രഘുകുലനായകൻ താരേയരുന്നേടോട് വരുമരുൾ ചെയ്തു ധീരതയില്ല യുദ്ധത്തിനേതും മമ ഭൂതലെ വാകയിൽ നല്ലതെനിക്കിനി ഭ്രാതാവു തന്നോടുകൂടെ മരിപ്പതും വിൽപ്പിടിയും മുറുകുന്നതില്ലേതുമേ കൽപ്പുമില്ലാതെ ചമഞ്ഞു നമുക്കിക നിൽപ്പാനുമേതു മരു മനസ്സിനും വിഭ്രമമേറി വരുന്നതു മേൽക്കുമേൽ ദുഷ്ടനെ കൊൽവാനുപായവും കണ്ടില്ല നഷ്ടമായി വന്നിതു മാനവും മാനസേ ഏവമരുൾ ചെയ്ത നേരം സുശേഷനും ദേവദേവൻ തന്നോടാശു ചൊല്ലിയിടിനാൽ ദേഹത്തിനേറും നിറം പകർന്നീലൊരു മോഹമത്രേ കുമാരൻ എന്നു നിർണയം എന്നുണർത്തിച്ചിലാത്മജൻ തന്നോട് പിന്നെ നിരൂപിച്ചു ചൊന്നാൻ സുഷേണനും മുന്നേ കണക്കെ വിശല്യകരണിയായി കുന്ന മരുന്നിതു കൊണ്ടുവന്നിടുക എന്നവളെ ഹനുമാനും വിരവോടു ചെന്നു മരുന്നിതു കൊണ്ടുവന്നിടിനാൻ ലസ്യവും ചെയ്തു സുഷേണനൻ കുമാരനാസലസ്യവും തീർന്നു കതളിഞ്ഞു വിളങ്ങിനാൻ പിന്നെയും ഔഷധശൈലം കവിവരൻ മുന്നമിരുന്ന വണ്ണം തന്നെയാക്കിനാൻ മനവൻ തന്നെ വണങ്ങിനാൻ തമ്പിയും നന്നായി മുറുകെ പുണർന്നിതു രാമനും നിന്നുടെ പാരവശ്യം കാണുക കാരണം എന്നുടെ ധൈര്യവും പോയതു മാനസേ എന്നതു കേട്ടരുൾ ചെയ്തു കുമാരനും ഒന്നും തിരുമനസിങ്കലുണ്ടാകണം സത്യം തബോധനന്മാരുടെ ചെയ്തതും വിദ്യമായി വന്നുകൂടെ എന്നു നിർണയം ത്രൈലോക്യ കണ്ടകമാവിനെ കൊന്നു പാലിച്ചു കൊള്ളുക ജഗത്രയും വൈകാതെ ലക്ഷ്മണൻ ചൊന്നതു കേട്ടു രഘുത്തമൻ രക്ഷോവരനോട് ദ്രുതം തേരും ഒരുമിച്ചു വന്നു ദശാസ്യനും പോരിനു രാഘവനോട് എതിർത്തിയിടിനാൻ പാരിൽ നിന്നിക്ഷ്വാക്കു വംശതിലകനും തേരിൽ നിന്നാശര വംശതിലകനും പോരതി ഘോരമായി ചെയ്തൊരു നേരത്തു പാരമിളവപ്പും രഘുമത്തനുത്തമൻ
നാരദനാദികൾ ചൊന്നതു കേൾക്കയാൽ പാരം വളർന്നൊരു സംഭ്രമത്തോടുടൻ ഇന്ദ്രനും മാതലിയോട് ചൊന്നിനാൻ മമസ്യന്തനം കൊണ്ടുകേ നീ വൈകാതെ ശ്രീരാഘവൻ ഹിതം വരുമാറു നീ തേരും തെളിച്ചു കൊടുക്ക മടിയാതെ. മാതലിന്താനതു കേട്ടുടൻ തേരുമായി ഭൂതലം തന്നിലിയെന്നു ചൊല്ലിയിടിനാൻ രാവണനോട് സമരത്തിനു നാന ദേവേന്ദ്ര ശാസനയാവിട കൊണ്ടിതും തേരതിലാശു കരേറുക പോരിനായി മാരുത തുല്യ വേഗേന നടത്തുവാൻ എന്നതു കേട്ടു രഥത്തെയും വന്ദിച്ചു മന്നവൻ തേരുമാറു കരേറിനാൻ തന്നോടു തുല്യനായി രാഘവനെ കണ്ടു വെണ്ണിലം മാറുന്നു നോക്കിത ശാസനൻ പേമയ പോലെ ശരങ്ങൾ തൂകിയിടിനാൻ രാമനും കാന്തർവസ്ത്രമെഴുതിയിടിനാൻ രാക്ഷസ സമസ്ത്രം പ്രയോഗിച്ച നേരം രാക്ഷസരാജനും രൂക്ഷമായത്രയും ക്രൂരനാഗങ്ങളാസ്ത്രത്തെ മൊറ്റുവാൻ ഗാരുഡമസ്ത്രത്തെയും രഘുനാഥനും മാതിലമേലും ദശാസനൻ ബാണങ്ങളെയ്തു തോൾക്കുടിയും മുറിച്ചു കളഞ്ഞിതും വാജികൾക്കും ശരമേറ്റും മറ്റു പുനരാജിയും ഘോരമായി വന്നു രഘുവരൻ കൈകളാൽ തകർന്നു തേർത്തട്ടിൽ നിൽക്കും വിധൗ കൈകസീനനന്ദനായി വിഭീഷണൻ ശോകാതിരേകം കലർന്നു നിന്നിടിനാൻ ലോകരുമേറ്റം വിഷാദം കലർന്നിതും കാലപുരത്തിന പേനീനെന്നു ശൂലം പ്രയോഗിച്ചതാ ശരാധീനരും അസ്ത്രങ്ങൾ കൊണ്ടു തടപ്പോറാനൊത്തുടൻ വൃത്രാദി തന്നെ തേരിലിറന്നൊരു ശക്തിയെടുത്ത യച്ചൂരഘുനന്ദനാഥനും 100 വീണു തത്ര ശൂലവും നക്തഞ്ചരനുടെ തുരകങ്ങളെ ശസ്ത്രങ്ങൾ കൊണ്ട് മുറിച്ചിതു രാഘവൻ ശാരദി തേരും തിരിച്ചെടുത്താർത്തിനാൻ പോരിലയലോയിച്ചു തീർത്തിയിടനേരം ആലസ്യമൊട്ടാകുന്നൊരു നേരം തത്ര പൗലസ്ത്യനും സൂതനോട് ചൊല്ലിയിടിനാൻ എന്തിനായി കൊണ്ടു നീ പിന്തിരിഞ്ഞു ബലാന്തനായി എത്ര ദുർബലനായകയോ കൂടലക്കരോട് തീർത്താൽ ഞാൻ ഒരുത്തനോടോടി ഒളിച്ചവനാറു കണ്ടു ഭവാൻ നീയല്ല സൂതൻ എനിക്കിനി രാമനു നീയതി ബാന്ധവൻ എന്നറിഞ്ഞേനഹം ഇത്തം നിശാചരീതേശ്വരൻ പറഞ്ഞതിൽ ഉത്തരം സാരഥി സത്വരം ചൊല്ലിനാൻ രാമനെ സ്നേഹമുണ്ടായിട്ടുമല്ല മത്സ്വാമിയെ ദ്വേഷമുണ്ടായിതൊട്ടുമല്ലവേ രാമനോടേറ്റു പൊരുതി നിൽക്കുന്ന നേരമാമയം പൂണ്ടു തളർന്നതു കണ്ടു ഞാൻ സ്നേഹം ഭവാനെ കുറിച്ചേറ്റമാകയാൽ മോഹമല്ലനും മകവോളം പോർക്കളം വിട്ടു ദൂരെ നിന്നാലസ്യമെല്ലാം കളഞ്ഞിനി പോരിനടുക്കണമെന്നു കൽപ്പിച്ചത്ര സാരഥി താൻ അറിയണം മഹാരഥൻ മാരുടെ സാധവും വാജികൾ സാധവും വരികൾക്കുള്ള ജയാജയകാലവും പോരിൽ നിന്മാനൊന്ന ദേശവിശേഷവും എല്ലാം അറിഞ്ഞു രഥം നടത്തുന്നവനല്ലോ നിപുണനായുള്ള സൂതൻ പ്രഭു എന്നതു കേട്ടു തെളിഞ്ഞത രാവണനോട് പുണർനാശു കൈവളയും കൊടുത്തിന്നിത്ത് തേരുത്താശു കൂട്ടിയിടുക പിന്നോക്കമെല്ലാം ഇല്ലിനി ഒന്നും കൊണ്ടുമെടോ ഇന്നോട് നാളെ എന്നോട് തിരിഞ്ഞിതും മന്നവനോടുള്ള പോരെന്നറിക നീ സൂതനും തേരതി വേഗേന പൂട്ടിനാൻ ക്രോധം മുയുത്തടുങ്കെടുത്തിങ്ങു രാമനും തങ്ങളിലേറ്റം മനഞ്ഞു പൊരുത്തങ്ങ വങ്ങുമിങ്ങും നിറയുന്നു ശരങ്ങളാൽ അഗസ്ത്യപ്രവേശവും ആദിത്യസ്തുതിയും അങ്ങനെയുള്ള പോർ കണ്ടു നിൽക്കുന്ന നേരം എങ്ങനെ എന്നറിഞ്ഞീല അഗസ്ത്യൻ തഥാ രാഘവൻ തേരിലിറങ്ങി നിന്നിടിനാൻ ആകാശദേശാൽ പ്രഭാകര സന്നിവൻ നന്ദിച്ചു നിന്നു രഘുകുലനാഥനാനമ ആനന്ദമന്നരുൾ ജൈകാനഗസ്ത്യനും അഭ്യുദയം നിനക്കാശു വരുത്തുവാൻ ഇപ്പോയവിടേക്ക് വന്നിതു ഞാനെടോ താപത്രയനും വിഷാദവും തീർന്നു പോം ആപത്തു മറ്റുള്ളവയും അകന്നു പോം ശത്രുനാശം വരും ഗുരോഗവിനാശനം വർദ്ധിക്കും ആയുസ്സും സൽകീർത്തി വർദ്ധനം നിത്യമാദിത്യ ഉത്തമെത്രയും ഭക്ത്യാ ജപിക്കടോ ദേവാസുരോരോഗ ചരാരണ കിന്നരൻ താപസുഗ്രഹ്യക്ഷോഭമോക കിം പുരുഷാത് സമോ മാനുഷ്യാദിമാരും സമ്പ്രതി സൂര്യനെ തന്നെ ഭജിപ്പതും ദേവകളാകുന്നതാദിത്യനാകിയ ദേവനത്രേ 14 ലോകങ്ങളും രക്ഷിപ്പതും നിജരശ്മികൾ കൊണ്ടവൻ ഭക്ഷിപ്പതും കൽപ്പനാന്തരെ ബ്രഹ്മനും വിഷ്ണുവും ശ്രീ മഹാദേവനും ഷൺമുഖൻ താനും പ്രജാപതി വൃന്ദവും ശക്രനും വൈശ്വാനകനും കൃതാന്തനും രക്ഷോവരനും വരുണനും വായുവും യക്ഷാദീപനും ഈശനാനും ചന്ദ്രനും നക്ഷത്രജാലവും ദിഖരിബന്ധവും വാരവക്ത്രന്മാരാദ്യനും മനരനും താരാഗണങ്ങളും നാനാഗ്രഹങ്ങളും അശ്വിനി പുത്രരും അഷ്ടവസ്തുക്കളും വിശ്വദേവന്മാരും സിദ്ധരും സാധ്യരും നാനാപിതൃക്കളും പിന്നെ മനുക്കളും ദാനവന്മാരും മുഖര സമൂഹവും വാരസമ സംവത്സരകൾ പാതി കാരകനായതും സൂര്യവിനാൽ തന്നെ വേദാന്ത വേദ്യനാം വേദാത്മനിന്മന് വേദാർത്ഥ വിഗ്രഹന് വേദജ്ഞ സേവിതൻ പൂഷാഭിഭാഷകൻ മിത്രൻ പ്രഭാകരൻ ദോഷാകരാത്മകൻ ത്വഷ്ടാദിനകരൻ ഭാസ്കരൻ നിത്യനഹീശ്വരൻ സാക്ഷി സവിതാ സമസ്ത ലോകേക്ഷണൻ ഭാസ്വാൻ വിവസ്വാൻ നഭസ്വാൻ ഗഭിസ്വാൻ ശാശ്വതൻ ശംഭു ശരണ്യൻ ശരദനൻ
ലോകശിശാരാധി ഘോരതി മാമിരാരി ശോകാപഹാരി ലോകാലോക വിഗ്രഹൻ ഭാനു ഹിരണ്യഗർഭൻ ഹിരണ്യതേന്ദ്രിയൻ ദാനപ്രിയൻ സഹസ്രാംശു സനാതനൻ സപ്താശ്വൻ അർജുനാനശ്വൻ സകലേശ്വരൻ സുക്തൻ ജനാവബോധപ്രദൻ മംഗലൻ ആദിത്യൻ അർഗണൻ അരുണൻ അനന്തകൻ ജ്യോതിർമയൻ തവനൻ സവിതാരവി വിഷ്ണു വികീർത്തനൻ മാർത്തണ്ഡനം ശുമാം കൃഷ്ണകിരൻ മിഹരൻ വിരോചനൻ പ്രത്യോതനയൻ പരൻ ഖദോത്യനുദൗത്യൻ അദ്വയൻ വിദ്യാ വിനോദയൻ വിഭാവസു വിശ്വസൃഷ്ടി സ്ഥിതി സംഹാരകാരവാൻ വിശ്വവൃന്ദൻ മഹാവിശ്വരൂപൻ വിഭു വിശ്വവിഭാവനൻ വിശ്വകൈനായകൻ വിശ്വാസഭക്തിയുക്തകൻ ഗതിപദൻ ചണ്ഡകിരണൻ തരണി ദിനമണി പുണ്ടരീക പ്രബോധ ഭരതധ്യനര്യമാം ദ്വാദശാത്മാ പരമാത്മാ പരാപര ആതിഥേയൻ ജഗദാദി വിഭൂതൻ ശിവൻ കേതവിനാശൻ കേവലമാത്മനൻ ബിന്ദുനാഥാത്മകൻ നാരദാദി നിഷേവിതൻ ജ്ഞാനസ്വരൂപ ജ്ഞാന വിനാശനൻ ധ്യാനിച്ചു കൊൾകനീ നിത്യമേ ദേവനെ ആദിത്യ ഹൃദയം സന്തതം ഭക്ത്യാ നമസ്കരിച്ചിടുക സന്താപനാശകരായ നമോ നമഃ അന്ധകാരാന്തകരായ നമോ നമഃ ചിന്താമണി ചിദാനന്ദായ നമോ നമഃ നീഹാരനാശകനായ നമോ നമഃ മോഹവിനാശകരായ നമോ നമഃ ശാന്തായ രൗദ്രായ സൗമ്യായ ഘോരായ കാന്തിമതാം കാന്തിരൂപായ നമഃ സ്തവരം ജഗാനാചാര്യതേ നമോ ദേവായ വിശ്വൈക സാക്ഷിനേ തേ നമഃ സത്യപ്രധാനായ തത്വായ തേ നമഃ സത്യസ്വരൂപായ നിത്യം നമോ നമഃ ഇതമാദിത്യ ഹൃദയം ജപിച്ചു നീ ശത്രുക്ഷയം വരുത്തിയിടുക സത്വരം ചിത്തം തണിനകസ്യോക്തി കേട്ടത്രയം ഭക്തി വർദ്ധിച്ചു കാകുധനനും കൂപ്പിനാൻ പിന്നെ വിമാനവുമേറി മഹാമുനി ചെന്നു വീണാധരോപാന്തേം മരുവിനാൻ സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.